എടാ ഞാനിവിടെ ഇരിപ്പുണ്ടേ. നീ ഇത് നോക്കി കൊതിവിട്ട് എന്റെ വയറിനും പണിയുണ്ടാക്കിയിട്ട് നിനക്കിരുന്ന് സുഖിക്കാൻ. അല്ല ഞാനിവിടെ ഇരുന്ന് മണത്തോളാം, എനിക്ക് വേണ്ട. എടി നിന്റെ പാത്രത്തിൽ കൊണ്ടുവച്ചിട്ടില്ലേ ഫുഡ്, പോയി തിന്നടി. ഞാൻ കുറച്ച് സ്നേഹം കൂടുതലുള്ള പറ്റിയാടാ. ഇതിനെക്കാട്ടി 3-4 ഇരട്ടി വിലയുള്ള സാമാനമാണ് കൊണ്ട് ബൗളിൽ തട്ടി വെച്ചിരിക്കുന്നത്. അത് തിന്നാ പോരെ, ഇത് തന്നെ തിന്നണം. ഇപ്പൊ തരാം നിനക്ക്. എടാ നോക്കടാ, ഞാൻ വാലൊക്കെ ആട്ടുന്നുണ്ടാ നിനക്ക് വേണ്ടി. പോടി. നീ എന്റെ കണ്ണിൽ നോക്കി പറയാടാ എനിക്ക് തരാൻ പറ്റൂലെന്ന്. നീ മുഖം തിരിക്കൂടാ, എന്റെ മുഖത്ത് നോക്കണ്ട. നോക്കിക്കോടാ, നീ ഇന്ന് ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങൂല.